കോഴിക്കോട് കക്കാടംപൊയിൽ പാതയിൽ ബൈക്ക് കൊക്കയിലേക്ക് മറിഞ്ഞ ഒരാൾ മരിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. മരിച്ച ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ആനക്കല്ലും പറയലാണ് അപകടം. ഷഹദറുമായി ചേർന്നു. ഷഹദ, എന്തായിരുന്നു അപകട കാരണം? എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ? ആരാണെന്നുള്ള കാര്യത്തിൽ ആരാണ് എന്നത് സംബന്ധിച്ച ഇതുവരെ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. കാരണം രണ്ടു പേരുണ്ട്. ഈ രണ്ടു പേരിൽ ആരാണ് അല്ലെങ്കിൽ ഇവരുടെ പേരും മറ്റു വിശദാംശങ്ങളും എന്താണ് എന്നത് സംബന്ധിച്ച ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അല്പസമയത്തിനകം ഇത് സംബന്ധിച്ച് ഒരു വ്യക്തത കൈവരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ ബന്ധുക്കളൊക്കെ കോഴിക്കോട് മുക്കം KMCT മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവർ വന്നാലായിരിക്കും ഒരു പക്ഷേ കൺഫർമേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആനക്കല്ലും പാറയിലാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. 9 മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്നത്. ഇതിനു മുൻപും പലതവണ ഇവിടെ അപകടം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. കാരണം ആ വളവ് അത്രയധികം അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് പുറത്തു നിന്ന് വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് അതുവഴി വാഹനം ഓടിച്ചു പോവുക വളരെ പ്രയാസകരമായിരിക്കും. ഇതിനു മുൻപ് കോളേജ് വിദ്യാർത്ഥികൾ ഇവിടെ സഞ്ചരിക്കുകയും ഈ കൊക്കയിലേക്ക് വീഴുകയും രണ്ടുപേർ മരിക്കുന്ന സാഹചര്യം കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അത്തരത്തിലൊരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടാവുകയാണ്. മലപ്പുറം സ്വദേശികളാണ് ഈ അപകടത്തിൽ പെട്ടത് എന്നുള്ളൊരു കാര്യമാണ് നിലവിലെ സാഹചര്യത്തിൽ സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു വിവരം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരീക്കോട് കാവന്നൂർ സ്വദേശികളാണ് ഈ ബൈക്കിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതും ലഭ്യമാകുന്നുണ്ട്. ഇവർ ഒരു റിസോർട്ടിൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് താമസിച്ചു വരികയായിരുന്നു. തുടർന്ന് ഇന്ന് റൂം വെക്കേറ്റ് ചെയ്ത് നാട്ടിലേക്ക് മലപ്പുറം അരീക്കോട്ടേക്ക് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ 50 അടി താഴ്ചയിലേക്ക് ഈ ബുള്ളറ്റ് മറിയുകയും പിന്നീട് അവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരാളുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. ഒരാൾ മരിച്ചു എന്ന തരത്തിലുള്ള ഒരു കൺഫർമേഷനാണ് നിലവിലെ സാഹചര്യത്തിൽ പുറത്തു വരുന്നത്. സുഹൈൽ, സ്ഥിരം അപകട വളവാണ്. ഇനിയെങ്കിലും അവിടെ ജീവനുകൾ പൊലിയാതിരിക്കാൻ ചെയ്യാകുന്നതെന്തോ അത് ചെയ്തേ മതിയാകുകയുള്ളൂ.